സോ ഗുഡ് ഈവനിങ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. പാടാം പാട്ട് ആസ്വദിക്കാം മ്യൂസിക് തെറാപ്പിയുടെ 113ാമത്തെ സെഷനിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ആസ് യൂഷ്വൽ ഈ കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം നമ്മൾ ഓരോ പ്രധാനപ്പെട്ട സംഗീത സംവിധായകന്മാരെ അല്ലെങ്കിൽ പാട്ടുകാരെ, മ്യൂസിക് റൈറ്റേഴ്സിനെയൊക്കെ അവരുടെ ആ ഡെത്തിൻ്റെ സമയത്ത് ഒരു ആദരാഞ്ജലി അർപ്പിക്കുക എന്നുള്ള രീതിയിൽ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ PA ചിദംബരനാഥിൻ്റെ ഈണത്തിലുള്ള പാട്ടുകളിലൂടെ അദ്ദേഹത്തെ ഓർക്കുകയും അദ്ദേഹത്തിന് ആദരാഞ്ജലികളൊക്കെ അർപ്പിക്കുകയും ചെയ്യുകയാണ്. അദ്ദേഹം ഓഗസ്റ്റ് 31 നമ്മളിൽ നിന്ന് വിടവാങ്ങിയത്. വളരെ പ്രസിദ്ധനായ അനേകം മനോഹരമായ പാട്ടുകൾ നമുക്ക് നൽകിയ ഒരു സംഗീത സംവിധായകനായിരുന്നു. ഏകദേശം 30-നടുത്ത് ചിത്രങ്ങൾക്ക് അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചു. മനോഹരമായ ഈണങ്ങളാണ് അദ്ദേഹത്തിന് ആ പാട്ടുകളിലൂടെ, എല്ലാം സൂപ്പർ ഹിറ്റുകളാണെന്ന് പറയാം. പ്രത്യേകിച്ച് മാനസമൈനെ വരൂ, കരയുന്നു പുഴച്ചിരിക്കുന്നു, കടവത്ത് തോണിയെടുത്തപ്പോൾ പെണ്ണിൻ്റെ, പകൽക്കിനാവിൻ സുന്ദരമാകും, നല്ല സുറുമ, ഇങ്ങനെ വളരെ ശ്രദ്ധേയമായ പാട്ടുകളാണ് ഇവയെല്ലാം. എപ്പോഴും മനസ്സിൽ ഓർത്തിരിക്കുന്ന തരത്തിലുള്ള പാട്ടുകൾ. ഒരു കർണാടക സംഗീതജ്ഞൻ കൂടിയായിരുന്ന അദ്ദേഹം മൃദംഗം, വയലിൻ ഇങ്ങനെയുള്ള വാദ്യോപകരണങ്ങളൊക്കെ കൃത്യമായിട്ട് ഉപയോഗിച്ചിരുന്നു. അന്തരിച്ച സംഗീത സംവിധായകൻ രാജാമണി അദ്ദേഹത്തിൻ്റെ മകനാണ്. അതുപോലെ തന്നെ അച്ചു രാജാമണി അദ്ദേഹത്തിൻ്റെ കൊച്ചുമകനുമാണ്. കന്യാകുമാരി ജില്ലയിലെ പുതപ്പാണ്ടി സംഗീതജ്ഞനായിരുന്ന BK അരുണാചലം അണ്ണാവിയുടെയും ചെമ്പകവല്ലിയുടെയും മൂത്ത മകനായിട്ടാണ് അദ്ദേഹം 1923 ഡിസംബർ 10 ജനിച്ചത്. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ വയലിനുമായി ബന്ധപ്പെട്ട പഠനങ്ങളും അതിൻ്റെ വൈദഗ്ധ്യമൊക്കെ പരിശീലിക്കാൻ വളരെ പ്രസിദ്ധരായ അധ്യാപകർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് CL പാണ്ഡുരംഗൻ, അതുപോലെ തന്നെ രാജമാണിക്യം പിള്ള, കുംഭകോണം രാജമാണിക്യം പിള്ള എന്നിവരുടെയൊക്കെ ശിക്ഷണത്തിലായിരുന്നു അദ്ദേഹം വയലിൻ അഭ്യസിച്ചിരുന്നത്. അതിനുശേഷം സംഗീത സംവിധായകനായിരുന്ന പാണ്ഡുരംഗൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അങ്ങനെ ചലച്ചിത്ര ലോകത്തേക്ക് അദ്ദേഹം വരികയും ചെയ്തു. വളരെ പ്രസിദ്ധനായ മറ്റൊരു വയലിൻ വിദഗ്ധനായിരുന്ന നാഗമണി മാർത്താണ്ഡ നാടാർ അദ്ദേഹത്തിൻ്റെയും ശിഷ്യനായിരുന്നു. അതിനുശേഷം സംഗീത സംവിധായകനായിരുന്ന CL പാണ്ഡുരംഗൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് സിനിമയിലേക്കൊക്കെ അദ്ദേഹത്തിന് കടന്നു വരാൻ സാധിച്ചു. മനോഹരമായ പാട്ടുകളിലൂടെ എപ്പോഴും നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ സംഗീത സംവിധാനം വളരെ കൃത്യമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ സാധിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അദ്ദേഹത്തോടൊപ്പം കച്ചേരികളൊക്കെ നടത്തിയിരുന്ന ചെമ്പൈ വൈദ്യനാഥ ഭാഗവർ, അരീക്കുടി രാമാനുജൻ അയ്യങ്കാർ, മഹാരാജപുരം വിശ്വനാഥൻ, MS സുബ്ബലക്ഷ്മി എന്നിവരോടൊക്കെ ഒപ്പം കച്ചേരിയൊക്കെ നടത്തി. അത് തുടർന്നാണ് അദ്ദേഹം സിനിമയിലേക്ക് കടന്നു വന്നത്. വളരെ പ്രസിദ്ധമായ സിനിമകളുടെ പേരുകളാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. അതിലെ ചില പാട്ടുകൾ തീർച്ചയായിട്ടും സൂപ്പർ ഹിറ്റുകളായിരുന്നു. അതൊക്കെ നമുക്കൊന്ന് നമ്മളുടേതായ സ്വരത്തിലൊക്കെ ഒന്ന് പാടി അദ്ദേഹത്തിൻ്റെ ആ സംഗീതത്തിൻ്റെ ഓർമ്മയിൽ നമുക്കും അദ്ദേഹത്തെ സ്മരിക്കാം. പ്രധാനമായും മാനസമൈനെ വരൂ, കരയുന്നു പുഴച്ചിരിക്കുന്നു, കടവത്ത് തോണിയെടുത്തപ്പോൾ പെണ്ണിൻ്റെ, പകൽക്കിനാവിൻ സുന്ദരമാകും, നല്ല സുറുമ നല്ല സുറുമ, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട പാട്ടുകളൊക്കെ മനോഹരമാക്കിയത് അദ്ദേഹത്തിൻ്റെ ഈ രചനയിലൂടെ, അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിലൂടെയാണ്. സോ ഇന്ന് അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൂടെ നമുക്ക് അദ്ദേഹത്തെ ഓർക്കാം. അപ്പോൾ ഇന്ന് ആ പാട്ട് അദ്ദേഹത്തെ ഓർക്കാൻ ജോസഫ് ജോൺ സാറുണ്ടോ? ജോസഫ് ജോൺ സാർ എന്തെങ്കിലും പറയാനുണ്ടോ? സാർ തിരക്കിലാണോ? അല്ല, ഞാനുണ്ട് സാറ്. തുടങ്ങി വെച്ചു അല്ലേ? തുടങ്ങിയല്ലോ. തുടങ്ങി. ഒന്ന് ആഡ് ചെയ്യാൻ ചിദംബരനാഥിനെ കുറിച്ച്. അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ പാട്ടുകൾ തന്നെ മതി
അദ്ദേഹത്തിന് എത്രമാത്രം നമ്മുടെ മലയാളികളുടെ ഹൃദയത്തിൽ സ്ഥാനമുണ്ട് എന്നറിയാം. കരയുന്നു, കുഴച്ചിരിക്കുന്നു. ആ പാട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആ പാട്ടിന് ടി.പി. ശാസ്തമംഗലം അദ്ദേഹത്തോട് പറഞ്ഞു, ആ പാട്ട് എന്നെ കരയിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആ മഹാസംഗീത സംവിധായകന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി എന്നാണ് പറയുക. എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം, നന്ദി ഉണ്ടായിരിക്കണം. നമ്മൾ അനുസ്മരിക്കുമ്പോൾ നമ്മൾ അതാണ് ചെയ്യുക. അന്നുള്ള അവരുടെ പ്രയാസമേറിയ യാത്രകളൊന്ന് ചിന്തിക്കുന്ന പോലെ ചിദംബരനാഥ് എന്ന് പറയുന്ന ആ ഒരു വലിയ മനുഷ്യൻ 30-ന് താഴെ മാത്രമാണ് ചിത്രങ്ങൾക്ക് സംവിധാനം ചെയ്തത്. എന്തിനാണ് ഓരോ പാട്ടിൻ്റെയും ക്വാളിറ്റി അദ്ദേഹത്തിൻ്റെ യശസ് കൂട്ടുകയാണ് ചെയ്യുന്നത്. സാർ ഇവിടെ പറഞ്ഞ പാട്ടുകളാണ് 7 ഓഗസ്റ്റ് 31-നാണ് അദ്ദേഹം അർബുദബാധയെ തുടർന്ന് ചെന്നൈയിൽ വെച്ചായി കടന്നു പോകാം. താങ്ക് യു. ഓക്കെ സാർ, കേൾക്കാമോ ഞാൻ പറയുന്നത്? കേൾക്കാം. സോ BH ചിദംബരനാഥിന്റെ മനോഹരമായ 2-3 പാട്ടുകൾ നമുക്ക് പാടാം, നമ്മളെ കൊണ്ടാകാവുന്ന രീതിയിലൊക്കെ പാടാം. പാടി അദ്ദേഹത്തിന് നമുക്കൊരു അഞ്ജലി അർപ്പിക്കാം. ജോസഫ് സാറേ, ഈ പാട്ട് ഒന്ന് തുടങ്ങാമോ? നെറ്റ്വർക്കിന്റെ പ്രോബ്ലം ഉണ്ടോ? ഈ ചിത്രം സ്റ്റേഷൻ മാസ്റ്റർ എന്ന ചിത്രത്തിൽ പി ഭാസ്കരനും KJ യേശുദാസും കൂടെ ചേർന്ന്, അല്ലെങ്കിൽ പി ഭാസ്കരന്റെ രചനയും സാറ് കട്ടായി പോയി തോന്നുന്നു അല്ലേ? ഓക്കെ, നമുക്ക് ആ പാട്ടൊന്ന് 2 വരി പാടാം. മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ, നിന്നരുമപ്പൂവാടിയിൽ തേടുവതാരി ആരി ആരി. വേണോ സാറേ ഒന്ന് സ്റ്റാർട്ട് ചെയ്തു? അഡ്മിറ്റ് ചെയ്ത്. മാനസമൈനെ വരൂ, മധുരം നുള്ളി തരൂ, നിന്നരുമപ്പൂവാടിയിൽ നീ തേടുവതാരേ ആരേ, മാനസമൈനെ വരൂ. നിലാവിൻ്റെ നാട്ടിലെ നിശാഗന്ധി പൂത്തല്ലോ, നിലാവിൻ്റെ നാട്ടിലെ നിശാഗന്ധി പൂത്തല്ലോ, കളിക്കൂട്ടുകാരനെ മറന്നുപോയോ,
മാനസമൈനി വരൂ, മധുരം ഉള്ളിൽ തരൂ, നിന്നരുമ പൂവാടിയിൽ നീ തേടുവതാരേ ആരേ, മാനസമൈനി വരൂ. താങ്ക് യു. പാടട്ടെ സർ? പറയൂ ക്ഷമാം പാടി. മാനസമൈനേ വരൂ, മധുരം ഉള്ളിത്തരൂ, നിന്നരുമ പൂവാടിയിൽ നീ തേടുവതാരേ ആരേ, മാനസമൈനേ വരൂ. നിലാവിൻ്റെ നാട്ടിലെ നിശാഗന്ധി പൂത്തല്ലോ, നിലാവിൻ്റെ നാട്ടിലെ നിശാഗന്ധി പൂത്തല്ലോ, കളിക്കൂട്ടുകാരനെ മറന്നുപോയോ, മാനസമൈനേ വരൂ. മധുരം നുള്ളിത്തരൂ, നിന്നരുമ പൂവാടിയിൽ നീ തേടുവതാരേ ആരേ, മാനസമൈനേ വരൂ. താങ്ക് യു സർ. സാബു സർ പ്ലീസ്. ഞാൻ പാടാം. പാടിക്കോളൂ. മാനസമൈനേ വരൂ, നിൻ മധുരം നുള്ളിത്തരൂ, നിൻ അരുമപ്പൂവാടിയിൽ നീ തേടുവതാരേ ആരേ, മാനസമൈനേ വരൂ, മധുരം നുള്ളിത്തരൂ, നിൻ അരുമപ്പൂവാടിയിൽ നീ തേടുവതാരേ ആരേ. നിലാവിൻ്റെ നാട്ടിലെ നിശാഗന്ധി പൂത്തല്ലോ, നിലാവിൻ്റെ നാട്ടിലെ നിശാഗന്ധി പൂത്തല്ലോ, കളിക്കൂട്ടുകാരനെ മറന്നുപോയോ, മാനസമൈനേ വരൂ, നിൻ മധുരം നുള്ളിത്തരൂ, നിൻ അരുമപ്പൂവാടിയിൽ നീ തേടുവതാരേ ആരേ. ഓക്കെ, താങ്ക് യു സർ. താങ്ക് യു. ജോസഫ് ജോൺ സാർ ഇടയ്ക്ക് വെച്ച് സൗണ്ട് കട്ടായി പോയായിരുന്നു. അതെ, നെറ്റ് ക്ലിയറാ. ഓക്കെ. നിലാവിൻ്റെ നാട്ടിലെ നിശാഗന്ധി പൂത്തല്ലോ, നിലാവിൻ്റെ നാട്ടിലെ നിശാഗന്ധി പൂത്തല്ലോ, കളിക്കൂട്ടുകാരനെ മറന്നുപോയോ, മാനസമൈനേ വരൂ, മധുരം നുള്ളിത്തരൂ, നിന്നരുമപ്പൂവാടിയിൽ നീ തേടുവതാരേ ആരേ, മാനസമൈനേ വരൂ.
എന്ത് ഫീലിംഗ് ആണ് ആ പാട്ടിന് നൽകിയിരിക്കുന്നത്, അതാണ്. സാറേ പാടി നോക്കട്ടെ. താങ്ക് യു. ആ പഠിയും പഠിയും. മാനസമൈനെ വരൂ, മധുരം നുള്ളി തരൂ, നിന്നരുമപ്പൂവാടിയിൽ നീ തേടുവതാരേ ആരേ. മാനസമൈനെ വരൂ, മധുരം നുള്ളി തരൂ, നിലാവിൻ്റെ നാട്ടിലെ നിശാഗന്ധി പൂത്തല്ലോ, നിലാവിൻ്റെ നാട്ടിലെ നിശാഗന്ധി പൂത്തല്ലോ, കളിക്കൂട്ടുകാരനെ മറന്നുപോയോ. മാനസമൈനെ വരൂ, മധുരം നുള്ളി തരൂ. താങ്ക് യു സർ. ഇനിയുണ്ടല്ലോ ഓമന മാം അൺമ്യൂട്ട് ചെയ്തു. ബിന മാം പാടിയോ? ആരെങ്കിലും പാടാനുണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്യൂ. സാറേ ഞാൻ പാടാം. ആ പാടും പാടും പഠിക്കും. പിന്നെ അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു സാറേ, ഈ സിനിമ എന്ന് പറയുന്നത് ചെമ്മീനിലെ പാട്ടാണെന്നാണ് എനിക്കത്. പിന്നെ സിംഗർ മന്നാടയാ, ഹിന്ദി പിന്നണി ഗായന മന്നാടയുടെ പാട്ടുമാണ്. ഈ പാട്ടോ ആണോ? ഞാൻ പറഞ്ഞ തെറ്റിപ്പോയോ? ചെമ്മീനിലെ പാട്ടാ, ചെമ്മീനിൽ മന്നാടയാണ് പാടിയത്. മന്നാദിയാണ് പാടിയത് നോക്കാം. പാട്ട് മ്യൂസിക് ചിദംബരം തന്നെയാണോ? നമ്മൾ അത് ശ്രദ്ധിക്കാറ് സാറേ. ഈ പാട്ടും സിനിമയും കൂടുതൽ നോക്കാറില്ലേ? ഞാൻ ചെക്ക് ചെയ്തോളാം. പാടിയോ? എന്തായാലും പാടിയോ? കുഴപ്പമില്ല, ഞാൻ ചെക്ക് ചെയ്തോളാം. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഏത് പറയണം, കാരണം ഇല്ലേ നമ്മള് പെട്ടെന്ന്. ഓക്കെ. മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ, നിന്നരുമപ്പൂവാടിയിൽ നീ തേടുവതാരെ ആരെ. മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ, നിന്നരുമപ്പൂവാടിയിൽ നീ തേടുവതാരെ ആരെ. മാനസമൈനേ വരൂ, നിലാവിൻ്റെ നാട്ടിലെ നിശാഗന്ധി പൂത്തല്ലോ, നിലാവിൻ്റെ നാട്ടിലെ നിശാഗന്ധി പൂത്തല്ലോ, കളിക്കൂട്ടുകാരനെ മറന്നുപോയോ. മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ. ഓക്കെ, താങ്ക് യു സർ. ശരി, അത് സലീൽ ചൗധരിയുടെ പാട്ടാണ്, മന്നാടയുടെ പാട്ടാണ്. ഇതെന്താ സലീൽ ചൗധരിയും ഇത് ഒന്നിച്ചാണ് നമ്മളൊരു പോയിന്റ് ആയിട്ട് ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഒറിജിനൽ പാട്ടിലേക്ക് പോകാം. കരയുന്നു കുഴച്ചിരിക്കും. സാറിന്റെ അവിടെ മ്യൂട്ടാണല്ലോ ഒന്ന്. ആ പഠിക്കും. ഇത് പി എ ചിദംബരനാഥിന്റെ തന്നെ പാട്ടാണ്. പി ഭാസ്കരന്റെയും AJS അതുപോലെ മുറപ്പെണ്ണ് എന്നുള്ള സിനിമയില്. ആദ്യത്തെ പാട്ട് സലീൽ ചൗധരിയുടെ ആയിരുന്നു. ഓക്കെ, ശരി, പഠിക്കും. നസീമാൻ പഠി. ആരാ പാടുന്നത്? കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു, കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ, കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു, ഒരുമിച്ചു ചേർന്നുള്ള കരളുകൾ വേർപ്പെടുമ്പോൾ മുറുകുന്നു ബന്ധമഴിയുന്നു, മുറുകുന്നു ബന്ധം
കഴിയുന്നു കഥനത്താൽ തേങ്ങുന്ന ഹൃദയവുമായി കരകളിൽ തിരതല്ലും ഓളങ്ങളെ തീരത്തിനറിയില്ല മാനത്തിനറിയില്ല തീരാത്ത നിങ്ങളുടെ വേദനകൾ തീരാത്ത നിങ്ങളുടെ വേദനകൾ. താങ്ക് യു സർ. ഓക്കെ, ബിനമം ഒരു 2 വരി പാടിക്കൊടു. കരയുന്നു പുഴ ചിരിക്കുന്നു കരയുന്നു പുഴ ചിരിക്കുന്നു കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നു പുഴ ചിരിക്കുന്നു പുഴ ചിരിക്കുന്നു. ഒരുമിച്ചു ചേർന്നുള്ള കരളുകൾ വേർപ്പെടുമ്പോൾ മുറുകുന്നോ ബന്ധമഴിയുന്നോ മുറുകുന്നോ ബന്ധമഴിയുന്നോ കരയുന്നോ പുഴ ചിരിക്കുന്നോ കരയുന്നോ പുഴ ചിരിക്കുന്നു കഥനത്താൽ തേങ്ങുന്ന ഹൃദയവുമായി കരകളിൽ തിരതല്ലും ഓളങ്ങളെ തീരത്തിനറിയില്ല മാനത്തിനറിയില്ല തീരാത്ത നിങ്ങളുടെ വേദനകൾ തീരാത്ത നിങ്ങളുടെ വേദനകൾ കരയുന്നു പുഴ ചിരിക്കുന്നു കരയുന്നു പുഴ ചിരിക്കുന്നു മറക്കുവാൻ പറയാനെന്തെളുപ്പം മണ്ണിൽ പിറക്കാതിരിക്കലാണതിലെളുപ്പം മറവിതന്മാറിടത്തിൽ മയങ്ങാൻ കിടന്നാലും ഓർമ്മകളോടിയെത്തി ഉണർത്തിയിടുന്നു കരയുന്നു പുഴ ചിരിക്കുന്നു കരയുന്നു പുഴ ചിരിക്കുന്നു കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നു പുഴ ചിരിക്കുന്നു കരയുന്നു പുഴ ചിരിക്കുന്നു. താങ്ക് യു സർ. മറക്കുവാൻ പറയാനെന്തെളുപ്പം മണ്ണിൽ പിറക്കാതിരിക്കലാണതിലെളുപ്പം മറവിതന്മാറിടത്തിൽ മയങ്ങാൻ കിടന്നാലും ഓർമ്മകളോടിയെത്തി ഉണർത്തിടുന്നു കരയുന്നു പുഴ ചിരിക്കുന്നു കരയുന്നു പുഴ ചിരിക്കുന്നു കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നു പുഴ ചിരിക്കുന്നു കരയുന്നു പുഴ ചിരിക്കുന്നു. ഓക്കെ, രമാവതി മാം പാടട്ടെ പഠി. പാടാം. യെസ് യെസ് പഠി. ഹലോ പോട്ടെ. കരയുന്നോ പുഴ ചിരിക്കുന്നു കരയുന്നോ പുഴ ചിരിക്കുന്നു കണ്ണീരുമൊലിപ്പിച്ച് കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നോ പുഴ ചിരിക്കുന്നു കരയുന്നോ പുഴ ചിരിക്കുന്നു ഒരുമിച്ചു ചേർന്നുള്ള കരളുകൾ വേർപ്പെടുമ്പോൾ മുറുകുന്നോ ബന്ധം അഴിയുന്നോ മുറുകുന്നോ ബന്ധം
അഴിയുന്നു. കഥനത്താൽ തേങ്ങുന്ന ഹൃദയവുമായി കരകളിൽ തിരതല്ലും ഓളങ്ങളെ തീരത്തിനറിയില്ല, മാനത്തിനറിയില്ല തീരാത്ത നിങ്ങളുടെ വേദനകൾ, തീരാത്ത നിങ്ങളുടെ വേദനകൾ. കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു. മറക്കാൻ പറയാൻ എന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കലാണതിലെളുപ്പം. മറവിതന്മാരിടത്തിൽ മയങ്ങാൻ കിടന്നാലും ഓർമ്മകളോടിയെത്തി ഉണർത്തിടുന്നു. കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു. താങ്ക് യു സർ. പാട്ടെ. സർ ഞാൻ പാടട്ടെ? ഹലോ, ഹലോ. കരയുന്നോ പുഴ ചിരിക്കുന്നോ, കരയുന്നോ പുഴ ചിരിക്കുന്നോ. കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ തിരിയുമ്പോൾ കരയുന്നോ പുഴ ചിരിക്കുന്നോ, കരയുന്നോ പുഴ ചിരിക്കുന്നോ. ഒരുമിച്ചു ചേർന്നുള്ള കരളുകൾ വേർപെടുമ്പോൾ മുറുകുന്നോ ബന്ധമഴിയുന്നോ, മുറുകുന്നോ ബന്ധമഴിയുന്നോ. കരയുന്നോ പുഴ ചിരിക്കുന്നോ, കരയുന്നോ പുഴ ചിരിക്കുന്നോ. കഥനത്തേങ്ങുന്ന ഹൃദയവുമായി കരകളിൽ തല്ലും ഓളങ്ങളെ തീരത്തിനറിയില്ല, മാനത്തിനറിയില്ല തീരാത്ത നിങ്ങളുടെ വേദനകൾ, തീരാത്ത നിങ്ങളുടെ വേദനകൾ. കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു. താങ്ക് യു സർ. ഞാൻ പാട്ടെ? മറക്കാൻ പറയാൻ എന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കലാണതിലെളുപ്പം. മറവിതന്മാരിടത്തിൽ മയങ്ങാൻ കിടന്നാലും ഓർമ്മകളോടിയെത്തി ഉണർത്തിടുന്നു. കരയുന്നോ പുഴ ചിരിക്കുന്നോ, കരയുന്നോ പുഴ ചിരിക്കുന്നോ. കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നോ പുഴ ചിരിക്കുന്നോ, കരയുന്നോ പുഴ ചിരിക്കുന്നോ. താങ്ക് യു. നീ ആരാ ഉള്ള പാടുന്നേ? ആരായിരുന്നു? ഷാബു? ആ, ഷാബുത്തിൽ പഠിക്കും, സാറ് പഠിക്കും ആ, പഠിക്കും. കരയുന്നോ പുഴ ചിരിക്കുന്നോ, കരയുന്നോ പുഴ ചിരിക്കുന്നോ. കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നോ പുഴ ചിരിക്കുന്നോ,
കരയുന്നോ പുഴ ചിരിക്കുന്നു. ഒരുമിച്ചു ചേർന്നുള്ള കരളുകൾ വേർപെടുമ്പോൾ മുറുകുന്നോ ബന്ധമഴിയുന്നോ, മുറുകുന്നോ ബന്ധമഴിയുന്നോ. കരയുന്നോ പുഴ ചിരിക്കുന്നോ, കരയുന്നോ പുഴ ചിരിക്കുന്നോ. കഥനത്താൽ തേങ്ങുന്ന ഹൃദയവുമായി കരകളിൽ തിരതല്ലും ഓളങ്ങളെ. തീരത്തിനറിയില്ല, മാനത്തിനറിയില്ല തീരാത്ത നിങ്ങളുടെ വേദനകൾ, തീരാത്ത നിങ്ങളുടെ വേദനകൾ. കരയുന്നോ പുഴ ചിരിക്കുന്നോ, കരയുന്നോ പുഴ ചിരിക്കുന്നോ. മറക്കാൻ പറയാൻ എന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കാൻ അതിലെളുപ്പം. മറവിതന്മാരിടത്തിൽ മയങ്ങാൻ കിടന്നാലും ഓർമ്മകൾ ഓടിയെത്തി ഉണർത്തിടുന്നു. കരയുന്നോ പുഴ ചിരിക്കുന്നോ, കരയുന്നോ പുഴ ചിരിക്കുന്നോ. ഓക്കെ, താങ്ക് യു സർ. സാബു സർ, യെസ്. പ്ലീസ്. ഞാൻ പറയൂ സർ. പാടിക്കോളൂ. ഇല്ല, ഞാൻ പാടുന്നില്ല. ഞാനൊന്ന് നിങ്ങളൊക്കെ ഒന്ന് കാണാൻ വന്ന, കുറച്ച് നാളായില്ല കേറിയിട്ട്. പാടിക്കോളൂ. മാവേലി വരുന്ന പോലെയാ അല്ലേ? കുഞ്ഞായി മാസ്റ്റർ പാടും, കുഞ്ഞായി മാസ്റ്റർ പാടിക്കോളൂ. എനിക്ക് മറക്കാൻ പറ്റാത്ത വരികളുണ്ട് ഇതില്, അതാണ് ഞാൻ പാടാൻ സാറിനോട്. പാടു ഞാൻ ആസ്വദിക്കട്ടെ. സാറേ ഇന്ന് മാവേലിയല്ല, ശ്രീകൃഷ്ണനാണ്. ഓക്കെ, ശ്രീകൃഷ്ണൻ. കരയുന്നോ പുഴ ചിരിക്കുന്നോ, കരയുന്നോ പുഴ ചിരിക്കുന്നോ. കണ്ണീരുമൊലിപ്പിച്ച് കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നോ പുഴ ചിരിക്കുന്നോ, കരയുന്നോ പുഴ ചിരിക്കുന്നോ. മറക്കാൻ പറയാൻ എന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കലാണ് അതിലെളുപ്പം. മറക്കാൻ പറയാൻ എന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കലാണ് അതിലെളുപ്പം. മറവിതന്മാരിടത്തിൽ മയങ്ങാൻ കിടന്നാലും ഓർമ്മകൾ ഓടിയെത്തി ഉണർത്തിടുന്നു. കരയുന്നോ പുഴ ചിരിക്കുന്നോ, കരയുന്നോ പുഴ ചിരിക്കുന്നോ. കണ്ണീരുമൊലിപ്പിച്ച് കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നോ പുഴ ചിരിക്കുന്നോ, കരയുന്നോ പുഴ ചിരിക്കുന്നോ. ഓക്കെ, താങ്ക് യു സർ. സാർ, ആ കഥയും കൂടെ പറയൂ. ഓ, എന്തോ ഒരു മനസ്സിലെന്തോ എന്തോ കാര്യം പറഞ്ഞിരുന്നു സാബു സാറേ, അത് നമുക്ക് പറയാം, കുറച്ചുകൂടി കഴിയട്ടെ, നമ്മളിത് കാണുമല്ലോ. എന്തായാലും മനോഹരമായി പാടി. താങ്ക് യു. ഓമന മാം കൂടെ പാടൂ. അൺമ്യൂട്ട് ചെയ്യും. അൺമ്യൂട്ട് ആകുന്നില്ല, നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ട്. ഷാബു സാറേ എന്നപ്പോ. യെസ്. അപ്പൊ ഒരുപാട് സന്തോഷം എല്ലാവരും കണ്ടതില്. ജോസഫ് ജോൺ സാറൊക്കെ ഉണ്ടെന്നുണ്ട് അല്ലേ? ഓക്കെ. ഈ പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഭാസ്കർ മാഷ വരികളാണ് ഇതിൽ കൂടുതലായിട്ട് നിഴലിച്ചു നിൽക്കുന്നത്. ചിദംബരം സാറിന്റെ സംഗീതവും ഭാസ്കർ മാഷാണ് അദ്ദേഹത്തിന്റെ പാട്ടുകൾക്കൊക്കെ ഒരു വിധം വരികൾ എഴുതിയത് ഭാസ്കർ മാഷ തന്നെയാണ്. ഒന്ന് ഇത്ര മനോഹരമാണ്. മറക്കാൻ പറയാൻ എന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കലാണ് അതിലെളുപ്പം. എന്തൊരു മനോഹരമാണ്. മനുഷ്യന് അങ്ങനെയൊക്കെ മറക്കാൻ കഴിയുമോ? ഒരു കാര്യവും മറക്കാൻ കഴിയില്ല. ഇതിലും മനോഹരമായിട്ട് എങ്ങനെയാ എഴുതി വെക്കുക?
അദ്ദേഹത്തിനൊക്കെ ഈ വരികളൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ കാലില് നമസ്കരിക്കാനാണ് തോന്നുന്നത്. മറവിതൻ മാറിടത്തിൽ മയങ്ങാൻ കിടന്നാലും ഓർമ്മകൾ ഓടിയെത്തി നമ്മളെയൊക്കെ ഉണർത്തിയിടുന്നു. പുഴ ഇങ്ങനെ രണ്ടു വഴിയായിട്ട് കൈവഴിയായിട്ട് പിരിയുമ്പോ പുഴയ്ക്ക് സന്തോഷാണോ അതെ കണ്ണീരാണോ? എന്തൊരു ഭാവനയാണിത് അല്ലേ? പറയാൻ വാക്കുകളില്ല. മനോഹരമായിട്ടുള്ള ഗാനം. എന്തായാലും നിങ്ങളുടെയൊക്കെ ശബ്ദത്തിൽ കൂടെ കേൾക്കുവാനായിട്ട് സാധിച്ചതിലും സന്തോഷം. ഓക്കെ, താങ്ക് യു. 4 വരി ഞാൻ പാടാം. കഥനത്താൽ തേങ്ങുന്ന ഹൃദയവുമായി കരകളിൽ തല തല്ലും ഓളങ്ങളെ തീരത്തിനറിയില്ല, മാനത്തിനറിയില്ല തീരാത്ത നിങ്ങളുടെ വേദനകൾ, തീരാത്ത നിങ്ങളുടെ വേദനകൾ. കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു. കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു. അല്ല, ഭാസ്കരന്മാരുടെ മാഷയുടെ ആ ഒരു രചനയെ നമുക്ക് എങ്ങനെയാണ് വർണ്ണിക്കേണ്ടതെന്ന് അറിയില്ല അല്ലേ? ഒരു പുഴ ഇങ്ങനെ തിരിഞ്ഞു പോകുമ്പോൾ, ഇഴ വിരിയുമ്പോൾ അതിനെ ഇത്ര മനോഹരമായിട്ട് സങ്കല്പിക്കാൻ മറ്റാർക്ക് കഴിയും? ഒരു ടിപ്പിക്കൽ ഭാസ്കരൻ മാഷ് രചനയാണ്. ഭാസ്കര മാഷ മറ്റൊരു മനോഹര ഗാനമുണ്ട്. അത് സാർ എഴുതിയിട്ടുണ്ടോ അറിയില്ല. നിദ്രതൻ നീരാഴി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി. ഇട്ടുണ്ടോ സാർ? അത് അതില്ല. അതില്ല. അതും മനോഹരമായിട്ടുള്ളൊരു പാട്ടാണത്. കേട്ടിട്ടുള്ളത്. നിദ്രതൻ നീരാഴി നീന്തിക്കടന്നപ്പോൾ ഈ ഓമനമാം ഒന്ന് പാടിക്കോളൂ. ഓമനമാം ഒന്ന് പാടും. ബ്രദറെ പാടിക്കോ. കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു കണ്ണീരു മുലിപ്പികൾ പിരി പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു. ഒരുമിച്ച് ചേർന്നുള്ള കരളുകൾ വേർപെടുമ്പോൾ മുറുകുന്നു ബന്ധം അഴിയുന്നു, മുറുകുന്നു ബന്ധമഴിയുന്നു. കഥനത്താൽ തേന്ന ഹൃദയവുമായി കരകളിൽ തിര തല്ലും ഓളങ്ങളെ തീരത്തിനയില്ല, മാനത്തിനയില്ല തീരാത്തങ്ങളുടെ വേദനകൾ, തീരാത്ത നിങ്ങളുടെ വേദനകൾ. മറക്കുവാൻ പറയാൻ എന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കാണെളുപ്പം. മറവിതൻ മാറ്റത്തിൽ മയങ്ങാൻ ഓർത്തിടുന്നു. കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു. താങ്ക് യു സർ. കോഡ് പിടിച്ചോണ്ട് കഴിയുന്നില്ല. ഇനി വേറെ ആരെങ്കിലും പാടുന്നുണ്ടോ? ആരെങ്കിലും? സാറേ ഞാൻ പാടാം. പാടും. കരയുന്നോ പുഴ ചിരിക്കുന്നു,
കരയുന്നോ പുഴ ചിരിക്കുന്നോ കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നോ പുഴ ചിരിക്കുന്നോ കരയുന്നോ പുഴ ചിരിക്കുന്നോ ഒരുമിച്ചു ചേർന്നുള്ള കരളുകൾ വേർപെടുമ്പോൾ മുറുകുന്നോ ബന്ധമഴിയുന്നോ മുറുകുന്നോ ബന്ധമഴിയുന്നോ കരയുന്നോ പുഴ ചിരിക്കുന്നോ കരയുന്നോ പുഴ ചിരിക്കുന്നോ കഥനത്താൽ തേങ്ങുന്ന ഹൃദയവുമായി കരകളിൽ സ്ഥിര തല്ലും ഓളങ്ങളെ തീരത്തിനറിയില്ല മാനത്തിനറിയില്ല തീരാത്ത നിങ്ങളുടെ വേദനകൾ തീരാത്ത നിങ്ങളുടെ വേദനകൾ കരയുന്നോ പുഴ ചിരിക്കുന്നോ കരയുന്നോ പുഴ ചിരിക്കുന്നോ. താങ്ക് യു സർ. ഓക്കെ, ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ? പുതിയ ആരെങ്കിലും പാടാൻ? ഒരു ദീപ ഉണ്ട്. ഷാബു. വേറെ ആരെങ്കിലും ഉണ്ടോ പാടാൻ? ഷേർലി മാം ഉണ്ട്. ഉഷാമാം പാടിയോ? ആരെങ്കിലും പാടാനുണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്യോ കേട്ടോ. ഷാബു പറയൂ. ഇല്ല പാടിക്കോട്ടെ, ഞാൻ ചോദിച്ചതാ. ഓക്കെ കാര്യമാണ്. ഓക്കെ, ഇനി ആരും പാടുന്നില്ല. അടുത്ത പാട്ടിലേക്ക് പോവാം. നമുക്ക് അടുത്തൊരു പാട്ടും കൂടെ വെച്ചിട്ട് നമുക്ക് ഓക്കെ. അടുത്തത് മുറപ്പെണ്ണിലെ മറ്റൊരു പാട്ടാണ് കടവത്ത് തോണിയെടുത്തപ്പോൾ പെണ്ണിൻ. കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിൻ്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. സാറേ ഒരു രണ്ടുപേരി. കടവത്തു തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം. ഇന്ന് കടവത്തു തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം. ആരുടെ? അത്രേ ഉള്ളൂ സാർ. ഓക്കെ, അത് എന്ത് രസമല്ലേ അതിന്റെ ഓരോ പ്രാസം വെച്ച് പാടാൻ. അതെ അതെ. ബാക്കി എനിക്ക് അത്ര വശമില്ല. കാലൊച്ച മുറ്റത്ത് കേട്ടപ്പോൾ ഒരുവൾക്ക് അല്ലെ. കാലൊച്ച മുറ്റത്ത് കേട്ടപ്പോൾ ഒരുവൾക്ക് കനകക്കിനാവിന്റെ കളിയാ. ഷാബു സാർ ഒന്ന് പാടിയേ. കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. ഇന്ന് കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. കാലൊച്ച മുറ്റത്ത് കേട്ടപ്പോൾ ഒരുവൾക്ക് കനകക്കീനാവിന്റെ കളിയാട്ടം കനകക്കീനാവിന്റെ കളിയാട്ടം. ഇന്ന് കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. ഇതൊക്കെ കാൽപ്പനികതയാണ്. ഈ കാൽപ്പനികതയുള്ള പാട്ടുകൾ എഴുതാൻ ഭാസ്കരൻ മാഷ കഴിഞ്ഞിട്ട് ലോകത്തൊരു മനുഷ്യരുള്ളൂ.
എന്തൊരു മനോഹരമായിട്ടാന്ന് പറയാം അദ്ദേഹത്തിന്റെ ഇത്തരം പാട്ടുകളൊക്കെ കേൾക്കാനായിട്ട്. ഞാൻ നേരത്തെ ഒരു പാട്ട് പറഞ്ഞു, ആ പാട്ട് ഇതാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. നിദ്ര തന്നീരാഴി നീന്തി കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി, കളിയോടം മെല്ലെ തുഴഞ്ഞു ഞാൻ പോയപ്പോൾ കാണാത്ത കടവിൽ ചെന്നെത്തി, കാണാത്ത കടവിൽ ചെന്നെത്തി. നിദ്ര തന്നീരായി നീന്തി കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോ വോയിസ് ബ്രേക്ക് ആയോ? ബ്രേക്ക് ആയിട്ട്. ഓക്കെ, അപ്പൊ ഈ പാട്ട് ഒരു രണ്ടുപേരും പാടാൻ ആർക്കെങ്കിലും? നോക്കട്ടെ സാറേ. യെസ്, രമാവതി മാം പാടിയും. കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൽ നിഴലാട്ടം, കവിളത്തു മഴവില്ലിൽ നിഴലാട്ടം. ഇന്ന് കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്തു മഴവില്ലിൽ നിഴലാട്ടം, കവിളത്തു മഴവില്ലിൽ നിഴലാട്ടം. കാലൊച്ച മുറ്റത്ത് കേട്ടപ്പോഴും കനകക്കിനാവിന്റെ കളിയാട്ടം, കനകക്കിനാവിന്റെ കളിയാട്ടം. ഇന്ന് കവിളത്ത് അത്ര ഒന്നുകൂടെ സാറേ, പഴയ പാട്ടല്ലേ. ബീനമാം പാടിയും. കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം, കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. ഇന്ന് കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം, കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. കാലച്ച മുറ്റത്തു കേട്ടപ്പോൾ ഒരുവൾക്ക് കനകക്കീനാവിന്റെ കളിയാട്ടം, കനകക്കീനാവിന്റെ കളിയാട്ടം. ഇന്ന് കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം, കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. താങ്ക് യു. കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം, കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. ഇന്ന് കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം, കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. ഓക്കെ, താങ്ക് യു സർ. ഞാൻ പാടാം സർ. പാടും അമ്മനമ്മ. ആര് പുറത്തു പോയേക്കാണ്? പാടിക്കോ നേരങ്ങളെയല്ലേ. സാബു സാറേ, സാബു സാറേ, സാബു സാറേ, സാബു സാറില്ല. കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം, ഇന്ന് കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ മഴവില്ലിൻ നിഴലാട്ടം, കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം. താങ്ക് യു.
അവനാ കടവത്ത് തോണിയാടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം. കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം. ഇന്ന് കടത്ത് തോണിയാടുത്തപ്പോൾ പെണ്ണിൻ കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം. കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം. കാലൊച്ച മുറ്റത്ത് കേട്ടപ്പോൾ ഒരുവള് കനകക്കീനാവിന്റെ കളിയാടും. കനകക്കീനാവിന്റെ കളിയാട്ടം. ഇന്നേ കാലൊച്ച മുറ്റത്ത് കേട്ടപ്പോൾ ഒരുവൾക്കു കനകക്കീനാവിന്റെ കളിയാട്ടം. കനകക്കീനാവിന്റെ കളിയാട്ടം. ഓക്കെ, താങ്ക് യു. ഓക്കെ, ഇനി ആരാ പാടാൻ റെഡി ആയിട്ടിരിക്കുന്നത്? രമാദേവി മാം പാടിക്കും. കടവത്തു തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം. കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം. ഇന്ന് കടവത്തു തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം. കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം. കാലൊച്ച മുറ്റത്ത് കേട്ടപ്പോൾ ഒരുവൾക്ക് കനകക്കീനാവിന്റെ കളിയാട്ടം. കനകക്കീനാവിന്റെ കളിയാട്ടം. ഇന്ന് കടവത്തു തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം. കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. താങ്ക് യു സർ. സലിജ മാം പാടുന്നുണ്ടെങ്കിൽ പഠിക്കോളൂ. കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. ഇന്ന് കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. കാലൊച്ച മുറ്റത്ത് കേട്ടപ്പോൾ ഒരുവൾക്ക് കനകക്കീനാവിന്റെ കളിയാട്ടം. കനകക്കീനാവിന്റെ കളിയാട്ടം. ഇന്ന് കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. താങ്ക് യു സർ. യെസ്, താങ്ക് യു. ഇനി രണ്ടു മൂന്ന് പുതിയ പേരുണ്ടല്ലോ. ദീപ പാടുന്നു, അതുപോലെ തന്നെ ഷെർലി മാം. രണ്ടുപേരി. ഞാനൊന്ന് പാടി നോക്കാം. യെസ്. കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം. കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം. ഇന്ന് കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം. കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം. കാലൊച്ച മുറ്റത്തു കേട്ടപ്പോൾ ഒരുവൾക്ക് കനകക്കീനാവിന്റെ കളിയാട്ടം. കനകക്കീനാവിന്റെ കളിയാട്ടം. ഇന്ന് കാലൊച്ച മുറ്റത്ത് കേട്ടപ്പോൾ ഒരുവൾക്ക് കനകക്കീനാവിന്റെ കളിയാട്ടം. കനകക്കീനാവിന്റെ കളിയാട്ടം. താങ്ക് യു സർ. ഓക്കെ, വളരെ മനോഹരമായ പാട്ടുകൾ അല്ലേ? എന്താ മനോഹരമായ സംഗീതമാണ്. BH 30ഓളം പാട്ടുകളെ അദ്ദേഹം സംഗീത സംവിധാനം ചെയ്തിട്ടുള്ളൂ. എങ്കിലും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന അനേകം പാട്ടുകൾ അദ്ദേഹം നമുക്ക് നൽകിയിട്ടുണ്ട്. വളരെ സന്തോഷകരമായി ഓർക്കാൻ പറ്റുന്നത്, മൂളാൻ പറ്റുന്നത്, പാടാൻ പറ്റുന്ന മനോഹരമായ പാട്ടുകൾ. 30ഓളം പാട്ടുകളല്ല, 30ഓളം ചിത്രങ്ങൾക്കാണ്.
യെസ്, ചിത്രങ്ങൾക്ക് സംഗീതം. ചിത്രങ്ങൾക്ക് പാട്ടുകൾ ഒത്തിരി ഉണ്ടോ സാറേ? സംഗീതം നൽകി. അതെ, പാട്ടുകൾ അത് കൂടുതലുണ്ട്. അയ്യോ, ആയിക്കോട്ടെ. യെസ് യെസ്. 30ഓളം ചിത്രങ്ങൾക്കാണ് സോ ഇനി സംഗീതം. വേറെ എന്തെങ്കിലും ആർക്കെങ്കിലും ഏതെല്ലാം ഷാബു പാട്ടുകളാണ് സാർ എന്തെങ്കിലും പാടിയത്? പറയുന്നത്? സാറേ ഈ സാറ് പറഞ്ഞ സാബു സാറ് പറഞ്ഞ 2 വരി പാടട്ടെ ഞാൻ. ഏതായിരുന്നു? നിദ്രാതൻ 2 വരി. ആ ആ, പഠിക്കൂ പാടിക്കോ. പഠിക്കൂ പഠിക്കൂ. നിദ്രതൻ നീരാഴി നീന്തി കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി. കളിയോടം മെല്ലെ തുഴഞ്ഞു ഞാൻ മറ്റാരും കാണാത്ത കരയിൽ ചെന്നെത്തി. കാണാത്ത കരയിൽ ചെന്നെത്തി. നല്ല പാട്ടല്ലേ സാറേ അത്? നല്ല കുറെ പാട്ടുകളുണ്ട്. ഇന്ന് ഏതൊക്കെ പാടി സാബു സാർ പാട്ടുകൾ? ചിദംബരനാഥൻ സാറിന്റെ ഇന്ന് ഏതൊക്കെ പാട്ടുകൾ പാടിയത് വെച്ചത്? കേശാദിപാദം പ്രധാനമായിട്ടും വെച്ചാ? ഇതാണ് കരയുന്നു കേശാദിപാദം വെച്ചാ? കുഴച്ചിരിക്കുന്നു കടവ തോണിയെടുത്തപ്പോൾ കേശാദിപാദം തൊഴുന്നേൻ പകൽക്കിനാവിന്നൊരു അത് വെച്ചോ? കേശാദിപാദം ഇതാണ്. പാടിക്കോ. ഓക്കെ. കേശാദിപാദം തൊഴുന്നേ. കേശാദിപാദം തൊഴുന്നേ. ആരാ പാടുന്നവര്? കേശാദിപാദം പാടിക്കൊടുക്കൂ. ഷാബു സാറേ പാടൂ. അത് വെച്ചിരുന്നോ? വെച്ചിട്ടുണ്ടോ? ഇല്ല. സാബു സാർ കേശാദിപാദം വെച്ചിരുന്നോ? ഇല്ല, വെച്ചിട്ടില്ല, ഇപ്പൊ വെച്ചേള്ളൂ. ഞാൻ പാടിയോക്കട്ടെ. പഠിക്കൂ പഠിക്കൂ. പഠിക്കൂ. പിന്നെ പഠിക്കൂ. പാദം തൊഴുന്നേ കേശവ കേശാദിപാദം തൊഴുന്നേ. കേശാദിപാദം തൊഴുന്നേ കേശവ കേശാദിപാദം തൊഴുന്നേ. പീലിച്ചുരുൾ മുടിയും നീലത്തിരോടലും ഭാലത്തൊടു കുറിയും താണു തൊഴുന്നേൻ. കേശാദിപാദം തൊഴുന്നേ. മകരകുണ്ടലമിട്ട മലർക്കാതു തൊഴുന്നേ. മകരകുണ്ടലമിട്ട മലർക്കാതു കൊടില കൊന്തളം പാവും കുളിർനെറ്റി തൊഴുന്നേൻ. കരുണതൻ കടലായ കടമിഴി തൊഴുന്നേൻ. അരുണകിരണമണി മുഖപത്മം തൊഴുന്നേൻ. കേശാദിപാദം തൊഴുന്നേൻ. താങ്ക് യു സർ. അതുപോലെ തന്നെ വേറൊരു മനോഹരമായിട്ടുള്ള ഒരു പാട്ടുണ്ട്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ സാബു സാർ? കേൾക്കുന്നുണ്ട്. കേൾക്കാം. യെസ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു ഗാനമാണ് പകൽ കിനാവിൻ സുന്ദരമാം പാലാഴിക്കരയിൽ. അത് ജോസഫ് ജോൺ സാറിന് അറിയാലോ ആ പാട്ടൊക്കെ. പിന്നെ നിന്നെ കണ്ടിട്ടുണ്ടൊരു പവിഴ കൽപ്പടവിൽ എപ്പോഴെന്നറിയില്ല കേട്ടില്ലേ? ജോസഫ് ജോൺ സാർ കേട്ടിട്ടില്ലേ? യെസ്, അങ്ങനെ കുറെ പാട്ടുകളുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ മകൻ ഉണ്ടല്ലോ രാജാമണി, ഭയങ്കര മ്യൂസിക് കണ്ടക്ടർ ആയിരുന്നു, സംഗീത സംവിധായകനായിരുന്നു. ഒരുപാട് നല്ല മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ ചെയ്തിട്ടുണ്ട്. പാട്ടുകൾക്കൊക്കെ ഓർക്കസ്ട്രേഷൻ ചെയ്യുന്ന അദ്ദേഹമാണ്, രാജാമണി ആയിരുന്നു. ജോൺസന്റെ ഒക്കെ എല്ലാ സംഗീത സംവിധായകരുടെയും പാട്ടുകൾക്കാണ് മ്യൂസിക് ഡയറക്ടേഴ്സ് ചെയ്യണം കൊടുക്കുന്നത്. അതിന്റെ ഓർക്കസ്ട്രേഷൻ കൂടുതൽ രാജാമണിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ രാജാമണി അദ്ദേഹം ഒരുപാട് ഗാനങ്ങളൊക്കെ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇന്നത്തെ ദിവസം രാജാമണി സാറിനെ അതുപോലെ തന്നെ ചിദംബരത്തിനുള്ള ഒരുപാട് നന്ദി, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്. അദ്ദേഹത്തിന്റെ പാട്ടുകളിലൂടെ നമുക്ക് കടന്നു പോകാൻ സാധിച്ചത്. മലയാളത്തിൽ ഒരുപാട് സംഗീത സംവിധായകർ, ഗായകര്, അതുപോലെ തന്നെ ഗാനരചയിതാക്കളൊക്കെ ഉണ്ട്. അവരെയൊക്കെ നമ്മൾ ഓർമ്മിക്കുക എന്നുള്ള അവർക്ക് കൊടുക്കുന്ന ഒരു ട്രിബ്യൂട്ട് തന്നെയാണ്. തീർച്ചയായിട്ടും സാബു സാറിന്റെ ഫ്ലോറിലൂടെ അതിലൊക്കെ സന്തോഷം ഒരിക്കൽ കൂടി അറിയിക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന സാബു സാറിനും അതുപോലെ തന്നെ
പാട്ട് എന്താ പറയാ, എന്റെ പേരെന്താ പാട്ട്? നമ്മുടെ പാട്ട് വിശേഷം. വിശേഷം. എന്താ സാറേ? പാട്ട് വിശേഷം പെട്ടെന്ന് മറന്നുപോയി. ഈ പാട്ട് വിശേഷത്തില് ധന്യമാക്കുന്ന എല്ലാ ഗായകർക്കും ഒരുപാട് ഒരുപാട് താങ്ക്സ്. പുതിയ ആൾക്കാരൊക്കെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കൂടുതൽ കൂടുതൽ പുതിയ ആൾക്കാരൊക്കെ വരട്ടെ, കൂടുതൽ പാട്ടുകൾ പാടട്ടെ, നമ്മുടെ ഈ ഗ്രൂപ്പ് സംഗീതം കൊണ്ട് ആറാടട്ടെ. അതല്ലാതെ എന്താ പറയാ, പുതിയ ഗായകരൊക്കെ കടന്നു വന്ന് കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും പുതിയ പുതിയ ഗാനങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് അടുത്ത ആഴ്ചയിലോ പിന്നത്തെ ആഴ്ചയിലൊക്കെ തീർച്ചയായിട്ടും എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഞാൻ കൂടെ വരാം കേട്ടോ. അപ്പൊ കുറച്ച് തിരക്കായത് കൊണ്ടാണ് കുറച്ച് നാളായിട്ട് വരാൻ സാധിക്കാത്തത്. എന്തായാലും പുതിയ ശബ്ദത്തെയും പുതിയ മുഖത്തെയും ഒക്കെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. താങ്ക് യു. സാറേ അപ്പോൾ പാടോ? പകൽക്കിനാവിൻ സുന്ദരമാം പാടരുത് ആ സാറേ. പഠിക്കൂ. പകൽക്കിനാവിൻ സുന്ദരമാകും പാലാഴിക്കരയിൽ പണ്ടേ നിന്നെ കണ്ടിട്ടുള്ളൊരു പവിഴക്കൽപ്പടവിൽ. പകൽക്കിനാവിൻ സുന്ദരമാകും പാലാഴിക്കരയിൽ പണ്ടേ നിന്നെ കണ്ടിട്ടുണ്ടൊരു പവിഴക്കൽപ്പടവിൽ. എപ്പോഴെന്നറിയില്ല, എന്നാണെന്നറിയില്ല, നൂപുരമിട്ടൊരു തിരകൾ കടലിൽ ഗോപുര നടയിൽ വന്നല്ല കാലിൽ തൊട്ട് വിളിക്കുകയായി ജലകേളിക്കായി നിന്നെ. എപ്പോഴെന്നറിയില്ല, എന്നാണെന്നറിയില്ല, താങ്ക് യു സർ. അത് കേട്ടപ്പോഴേ ആ നാണൊക്കെ വന്നു. ഏതേ രമാദേവി മാഡം ഏത് പകൽക്കിനാവില് ഏത് പാൽക്കടവിൽ വെച്ചാൽ കണ്ടേ? ഞങ്ങളോട് കൂടി ഒന്ന് പറയാ പഴയ വിശേഷം. ആ നാണൊക്കെ ശരിക്കും മുഖത്ത് വന്നു. ആ പാട്ട് പാടിപ്പോ തീർച്ചയായിട്ടും ഒരു അനുഭവം ഇല്ലാത്ത ഒരാൾക്ക് അതേമാതിരി പാടാൻ സാധിക്കില്ല. ഞങ്ങളും കൂടി കേക്കട്ടെ. പറയ്, എവിടെ വെച്ചായിരുന്നു? ഏതൊക്കെ പാൽക്കടവിൽ വെച്ചായിരുന്നു? എന്ത് പകൽക്കിനാവിലെ കണ്ടത്? ആളടുത്തുണ്ടെങ്കിൽ ഒന്ന് വിളിക്കി. ആളടുത്തുണ്ടെങ്കിലേ ഒന്ന് വിളിക്കി, ഞാനൊന്ന് ചോദിക്കട്ടെ. അങ്ങനെ വെറുതെ വിട്ടാൻ പറ്റില്ല. ഞാൻ വെറുതെ ഒരു വരി പറഞ്ഞപ്പോ അതുമ്മ ചാടി കയറി പിടിച്ച് ഇത്ര ആത്മാർത്ഥത കൊടുത്ത് പാടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മധുരമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിരിക്കണം. ഒന്ന് പറയൂ, കേക്കട്ടെ. അപ്പൊ ആ പാട്ടിന് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇത് കേട്ടോ. ഒരു ദിവസം എനിക്ക് തോന്നുന്നു ഒരു സിനിമ മുഴുവൻ തമാശകൾ നിറഞ്ഞ ഒരു പാട്ട് പോലെ കാണുന്നതാണ്. നല്ല സുറുമ. ഇതിലെ അറിയാമോ? കൊച്ചു സിന്ദൂര പൊട്ടുകുത്തി മന്ദാര കണ്ണിലയിൽ സുന്ദരി മാരണിയും സുറുമ, നല്ല സുറുമ. പിന്നെ വേറൊരു പാട്ടുണ്ട് അദ്ദേഹത്തിന്റെ, ഓർമ്മ വരുന്നില്ല. ഗുരുവായൂരുള്ളൊരു കണ്ണനാമൊരു ദീനം കരിമാടി കൊട്ടന്റെ വേഷം കിട്ടിയ കേട്ടോ? ആ പാട്ട് കേട്ടോ? കേട്ടിട്ടില്ല? ഇല്ല അല്ലെ? അങ്ങനെ ഒരു പാട്ടുണ്ട്, നല്ലൊരു പാട്ടുണ്ട്. പഴയൊരു പാട്ട് കേട്ടിട്ടുണ്ട് സാർ, അത് കേട്ടിട്ടുണ്ട്. ഈ പാട്ടിന്റെ രണ്ടുപേരും കൂടെ പാടും. ആരാ പാടുന്നത്? നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നല്ല സുറുമ, നല്ല സുറുമ, കൊച്ചു സിന്ദൂര പൊട്ടകുത്തി മന്ദാര കണ്ണിണയിൽ സുന്ദരി മാരണിയും സുറുമ, നല്ല സുറുമ, നല്ല സുറുമ, കൊച്ചു സിന്ദൂരം. അതിന്റെ ബാക്കി മദനനെ മയക്കുന്ന മിഴിയിൽ ഇളം മാതള മലരുകൾ വിരിയാൻ, മദനനെ മയക്കുന്ന മിഴിയിൽ ഇളം മാതള മലരുകൾ വിരിയാൻ മുന്നിലെത്തുമ്പോ കണ്ണു കെട്ടി. ബാക്കി കിട്ടുന്നില്ല സാറേ. ഓക്കെ, അപ്പൊ ഇതുപോലെ മനോഹരമായ ഒത്തിരി പാട്ടുകൾ അല്ലേ പകൽക്കിനാവിന്റെ ഒരു സ്റ്റാൻസമാണ് സാറേ. പഠിക്കും. ഓക്കെ. പരിചിതമേതോ ഗാനം പാടി അരികത്തായി ഞാൻ നിന്നല്ലോ, സുരഭിമാസം തരിവള ചാത്തിയ മന്ദാരത്തിൻ ചോട്ടിൽ. രാഗമെനിക്കറിയില്ല, താളമെനിക്കറിയില്ല,
താളമെനിക്കറിയില്ല. പകൽ കിനാവിൻ സുന്ദരമാകും പാലാഴിക്കരയിൽ പണ്ടേ നിന്നെ കണ്ടിട്ടുണ്ടൊരു പവിഴപ്പടവിൽ. എപ്പോഴെന്നറിയില്ല, എന്നാണെന്നറിയില്ല, എന്നാണെന്നറിയില്ല. ഓക്കെ. സോ തീർച്ചയായും അപ്പോൾ ചിദംബരനാഥ് എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടറെ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലൊന്ന് ഓർക്കാം. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത ആഴ്ച മറ്റൊരു പാട്ടുമായിട്ട് മറ്റൊരു വ്യക്തിയുമായിട്ട് നമുക്ക് കടന്നു വരാം. അതുവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. താങ്ക് യു സർ. ജോസഫ് സാറും ഷാബു സാറും വന്നതിന് പ്രത്യേകം നന്ദി. ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു വരണേ. രണ്ടുപേരും എപ്പോഴും വേണം, എന്നാലേ എന്താ പ്രശ്നം എന്ന് വെച്ചാല് ഈ പാട്ട് മുഴുവൻ ഞാൻ പഠിക്കണ്ടേ, അതാണ് സാറിനൊരു അവസരമാണ്. കുറെ ആഴ്ചകളായി എനിക്ക് അവസരം വന്നോണ്ടിരിക്കുന്നു. രാവിലെ ഉച്ചക്കും എല്ലാം വൈകുന്നേരം വരെ. ഞാനിപ്പോ വന്നതേ ഉള്ളൂ ഈ ഒരു 7 മണി 6 ഹോംവർക്ക് ചെയ്തില്ല. ഓക്കെ സർ, താങ്ക് യു. അപ്പൊ ഓക്കെ, താങ്ക് യു ആൻഡ് ഗുഡ് നൈറ്റ്. താങ്ക് യു. ഗുഡ് നൈറ്റ്. താങ്ക് യു.